എൻ്റെ കാറ് ഇപ്പോൾ പെട്രോൾ കഴിഞ്ഞിട്ട് ഫയലെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അന്ന് കുപ്പിയേറ്റ് വന്ന് ചോദിച്ചപ്പോൾ ഒരു തരുന്നില്ല, ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ഫൈൻ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ വേറൊരു സംഭവം ഒരു ഐഡിയ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം, എന്താണെന്നുള്ള ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ കുപ്പിയിൽ ഇനി ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് പെട്രോൾ പമ്പ് എവിടെ പോയി കഴിഞ്ഞാലും കുപ്പിയിൽ കിട്ടൂല കേട്ടോ, പെട്രോളായാലും ഡീസലായാലും. അപ്പോൾ ശ്രദ്ധിക്കുക, എല്ലാവരും വണ്ടിയിൽ പെട്രോൾ ഇനി കാലിയാക്കി ഓടാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നുള്ളത് കാണിച്ചു തരാം. കുപ്പിയിൽ നമുക്ക് ഏതായാലും കിട്ടുന്നില്ല. അപ്പോൾ കണ്ടില്ല, ഇങ്ങനത്തെ ഒരു വയർ ഇനി എല്ലാവരും വാങ്ങി വെച്ചോളി. ഇങ്ങനത്തെ ഒരു പൈപ്പ് എന്നിട്ട് നേരെ കുപ്പിയിലേക്ക് ഇറക്കുക. അപ്പോൾ ഇനി പെട്രോൾ പമ്പിൽ നമുക്ക് കുപ്പിയിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതിൽ കൊയ്ക്കുകയാണ്. ഉണ്ടോ, ഇതിൻ്റെ അടുത്ത് LPGൻ്റെ ഗ്യാസും ഉണ്ട്. ജയിറ്റിൻ്റെ പേരില്ല തീ കൊടുക്കലേ ഞങ്ങളെ ഈ മൊബൈലിൻ്റെ പ്രശ്നം എൻ്റെ കൈമേലുണ്ട്.